ഹായ് ഫ്രണ്ട്സ്, ചിക്കൻ ചുക്കയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. പേര് പോലെ തന്നെ ഒരു വെറൈറ്റി രുചിയും കൂടിയാണ് ഇന്നത്തെ നമ്മുടെ ചിക്കൻ റെസിപ്പിക്ക്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്ത് ഓൾ എന്നൊരു നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടിയുണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇനി നമുക്ക് പാചകത്തിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു 3 സവോളയാണ്. 3 സവോള കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം അത് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് തിരുമ്മി കൊടുക്കാം. ഓരോ അല്ലികളും അടർന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സവോള ഒന്ന് വറുത്ത് കോരി എടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് 3 സവോള എടുത്ത് കട്ട് ചെയ്ത് അത് നമ്മൾ ബിരിയാണിക്കൊക്കെ സവോള വറുക്കുന്നത് പോലെ ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയിലാണ് നമ്മൾ സവോള വറുക്കുന്നത് കേട്ടോ. 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ ഈ സവോള വറുത്തെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഒരു വലിയ കഷ്ണം ഇഞ്ചി, 5-8 അല്ലി വെളുത്തുള്ളിയും കൂടിയിട്ട് നമുക്ക് ഒരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ സവോള ഏതാണ്ട് നല്ല പരുവത്തിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒത്തിരി കരിഞ്ഞ് ചുവന്ന നിറത്തിലായി പോവരുത്. അങ്ങനെ വന്നാൽ നമ്മുടെ കറിക്ക് ഒരു കയ്പ്പ് രസം ഫീൽ ചെയ്യും. സവോള വറുക്കുമ്പോൾ നല്ല കറക്റ്റ് പരുവത്തിന് ക്രിസ്പിയാക്കി വറുത്തെടുക്കാൻ ശ്രദ്ധിക്കണം. ഇതുപോലെ നല്ല ക്രിസ്പിയായിട്ട് സവാള വറുത്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടാതെ 2 തക്കാളിക്കും കൂടി നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് വയ്ക്കാം. ഒരു 4 പച്ചമുളക് എടുത്ത് 2 എണ്ണം 2 ആക്കിയും 2 പച്ചമുളക് 4 ആക്കി നമുക്ക് ഇതുപോലെ കീറി വയ്ക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റും നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മല്ലിയില ഓപ്ഷനിലാണ്, വീട്ടിലുണ്ടെങ്കിൽ നമുക്കത് ചേർക്കാം. ഇനി ആവശ്യത്തിന് കറിവേപ്പിൻ്റെ ഇലയും കൂടി എടുത്ത് വയ്ക്കാം. ചിക്കൻ ഞാനിവിടെ ഒരു 800 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. 1 കിലോ ചിക്കൻ വരെ നമ്മളിപ്പോൾ എടുക്കുന്ന അതേ അളവിലുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് എടുത്താൽ മതിയാകും. കറിക്കൊക്കെ കട്ട് ചെയ്യുന്ന അതേ വലുപ്പത്തിലാണ് ഞാൻ ചിക്കൻ കട്ട് ചെയ്തെടുത്തേക്കണത്. ഇനി നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ 800 ഗ്രാം ചിക്കൻ അതൊരു വലിയ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മസാല ചേർക്കാം. 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. ഇനി മല്ലിപ്പൊടി ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി പെരിഞ്ജീരക പൊടി ഒരു 1/2 ടീസ്പൂൺ ചേർക്കണം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ. ഗരം മസാല പൊടിച്ചത് 1/2 ടീസ്പൂൺ. ഇനി നമുക്ക് ചേർക്കാനുള്ളത് നമ്മൾ ചതച്ച് വെച്ച ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടീസ്പൂൺ. ഇനി 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സവാള മുഴുവനും ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. 3 സവാളയാണ് നമ്മൾ വറുത്ത് വെച്ചത്. സവാളയും കൂടി ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് ചിക്കൻ്റെ പീസസിലൊക്കെ മസാലയൊക്കെ നന്നായിട്ട് പുരണ്ട് വരുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത് പുരട്ടി നമുക്ക് ഈ ചിക്കൻ ഒന്ന് അടച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് ചിക്കനിലൊക്കെ മസാലയൊക്കെ പിടിച്ച് ഇരിക്കുന്നുണ്ട്. നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ നമ്മൾ ചിക്കൻ പുരട്ടി വെച്ചിരിക്കുന്നതിന്. ഇനി നമുക്ക് കറി പ്രിപ്പയർ ചെയ്യാനുള്ള പാത്രം അടുപ്പിൽ വയ്ക്കാം. സവാള വറുത്തെടുത്ത അതേ വെളിച്ചെണ്ണ തന്നെയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 50 ഗ്രാം വെളിച്ചെണ്ണയിൽ താഴെ നമുക്ക് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു 2 കറുവാപ്പട്ട, 2 ഗ്രാമ്പു, 2-3 ഏലക്ക കൂടി ഇട്ട് കൊടുക്കാം. ചിക്കൻ ചുക്ക വെളിച്ചെണ്ണയിൽ മാത്രമാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്, മറ്റ് ഓയിലുകളൊന്നും ഉപയോഗിക്കില്ല കേട്ടോ. ഇനി നമുക്ക് 2 പച്ചമുളക് കീറിയതും കൂടി 4 ആക്കി കട്ട് ചെയ്ത് വെച്ച പച്ചമുളകും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം.
പച്ചമുളക് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. കുറച്ച് കറിവേപ്പിൻ്റെ ഇല, പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തക്കാളിക്കും കൂടി 2 തക്കാളിക്ക് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിക്കയുടെ മുകളിലുള്ള തൊലിയൊക്കെ നന്നായിട്ട് വിട്ട് പോരുന്ന വിധത്തിൽ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരണം. മുളകും നന്നായിട്ട് ഫ്രൈ ആയി, തക്കാളിക്കും നന്നായിട്ട് ഫ്രൈ ആയി വന്നതിന് ശേഷം നമ്മൾ പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ നമുക്ക് ഇതിനകത്തേക്ക് വാരിയിട്ട് കൊടുക്കാം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിതെല്ലാം ചെയ്യാനായിട്ട്. ചിക്കൻ ഇട്ടതിന് ശേഷം നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു 5-6 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് അടച്ചു വയ്ക്കാം. 2 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കാം. ചിക്കനിലെ വെള്ളമൊക്കെ ഊറി വരുന്നുണ്ട്. ആ വെള്ളം കൊണ്ട് തന്നെ ചിക്കൻ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. വീണ്ടും ഒന്ന് അടച്ചു വെച്ച് 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ചിക്കൻ ഒന്ന് വെള്ളമൊക്കെ വറ്റി ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കിത് പകുതി വേവായിട്ടുള്ളൂ. മുഴുവൻ വേകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ പുരട്ടി വെച്ച ആ പാത്രത്തിൽ തന്നെ ഒരു 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകി ആ വെള്ളം കൂടി ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 1/2 ഗ്ലാസ് വെള്ളം മാത്രമാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത്. ആ ചിക്കൻ ഈ വെള്ളം വറ്റി തീരുമ്പോഴേക്കും ചിക്കൻ ഫുള്ളായിട്ടും നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇല, നമ്മൾ അരിഞ്ഞു വെച്ച 2 പച്ചമുളക് കീറിയതും കൂടി ഇട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 6 മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്നിട്ട് വേവിച്ചെടുക്കാം. ആ ചിക്കനിൽ നമ്മൾ ഒഴിച്ച വെള്ളം നന്നായിട്ട് വറ്റി കുറുതായി വരണം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളം വറ്റി ഒന്ന് കുറുതായി ചിക്കൻ വെന്ത് പാകമായി വരുന്നുണ്ട്. ഇനി അതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് ഒന്നും കൂടി നമുക്ക് അടച്ചു വയ്ക്കാം. 5 മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം വീണ്ടും അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് നമ്മുടെ കറി നന്നായിട്ട് കുറുതായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ചിക്കനിലെല്ലാം മസാലയൊക്കെ പിടിച്ച് കുറുതായി വന്നിട്ടുണ്ട്. ഇനി മല്ലിയില ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി വിതറിയിട്ട് സ്റ്റൗ ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്ത് ഇതൊന്ന് അടച്ചു വയ്ക്കാം. 5-6 മിനിറ്റിന് ശേഷം നമുക്ക് കറി ഉപയോഗിക്കാവുന്നതാണ്. നന്നായിട്ട് ഗ്രേവിയൊക്കെ ചിക്കനിൽ പിടിച്ച് ഇരിക്കുന്ന ഒരു പരുവമാണ് ചിക്കൻ ചുക്ക നമുക്ക് കിട്ടുക. ഒരു തിക്ക് ഗ്രേവിയിലാണ് ചിക്കൻ ചുക്ക കറി നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഒരു മണം രുചിയൊക്കെയാണ് ചിക്കൻ ചുക്ക നമുക്ക് കറി വയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. വളരെ ടേസ്റ്റിയാണ്. വളരെ പെട്ടെന്ന് തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ് ചിക്കൻ ചുക്ക. തിക്ക് ഗ്രേവിയിൽ ആ ചിക്കൻ പീസസിലൊക്കെ നന്നായിട്ട് മസാലയൊക്കെ പെരണ്ട് നല്ലോണം ഫ്രൈ ആയിട്ടിരിക്കുന്ന ആ ഒരു പരുവത്തിലാണ് നമ്മൾ ചിക്കൻ ചുക്ക പാചകം ചെയ്ത് എടുക്കേണ്ടത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അടിപൊളി ടേസ്റ്റാണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രുചിയും കൂടിയാണ്. വളരെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അതാണ് ഈ ചിക്കൻ ചുക്ക റെസിപ്പിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ രുചിയിലുള്ള ചിക്കൻ ചുക്ക റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. See you in next video. Bye bye.